ചിത്രരചനയിൽ വിസ്മയ കാഴ്ചയൊരുക്കിയിരിക്കുകയാണ് പടിഞ്ഞാറെ വെമ്പല്ലൂർ സ്വദേശിനിയായ 19-കാരി ശ്രീനാരായണപുരം പടിഞ്ഞാറെ വെമ്പല്ലൂർ വില്ലമംഗലത്ത് അശ്വതി വിനയനാണ് ചിത്രരചന എന്ന കലാമേഖലയിൽ വിസ്മയങ്ങൾ സൃഷ്ടിക്കുന്നത് ചെറുപ്പം മുതലേ വരയ്ക്കുമായിരുന്ന അശ്വതിയുടെ കലാസൃഷ്ടികൾ ആരെയും ആകർഷിക്കുന്നവയായിരുന്നു കിട്ടുന്ന സമയത്തെല്ലാം പഠനത്തിന്റെ കൂടെ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള ആവേശമായിരുന്നു അശ്വതിക്ക് അമ്മയുടെ ചിത്രം വരച്ചത് കണ്ട മാതാപിതാക്കൾ മകൾക്കുള്ള കഴിവ് മനസ്സിലാക്കി ചിത്രകലാ പഠനത്തിനായി കൊടുങ്ങല്ലൂരിലെ വത്സൻ ആർട്സിൽ ചേർക്കുകയായിരുന്നു സാനു മാസ്റ്ററുടെ കീഴിൽ വിദ്യ അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ് കോവിഡ് വന്നത് ഇതേ തുടർന്ന് ചിത്രരചനാ പഠനം പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല പക്ഷേ പിന്തിരിയാൻ ഈ കലാകാരി ഒരുക്കമായിരുന്നില്ല ചിത്രകല അഭ്യസിച്ചവരിൽ നിന്നും യൂട്യൂബ് നോക്കിയും ചിത്രകല എന്ന കലാരൂപം കൂടുതൽ സ്വായത്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അശ്വതി പെൻസിൽ ഡ്രോയിങ് വാട്ടർ കളർ അക്രിലിക് ഓയിൽ പെയിന്റ് എന്നീ മാധ്യമങ്ങളിലൂടെയാണ് അശ്വതി വിനയൻ തന്റെ കലാസൃഷ്ടികൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് അശ്വതി വരച്ച ശ്രീബുദ്ധൻ ടൊവിനോ തോമസ് പൃഥ്വിരാജ് വിജയ് ഐശ്വര്യലക്ഷ്മി എന്നിവരുടെ ചിത്രങ്ങൾ ഏറെ ആകർഷണീയമാണ് ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങളാണ് ഈ കലാകാരിയെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ടതാക്കുന്നത് കാരിക്കേച്ചറുകളും ഇവർ ഏറെ മനോഹരമായി വരച്ചിട്ടുണ്ട് ടൊവിനോയുടെ ചിത്രം അദ്ദേഹത്തിന് തന്നെ നൽകണമെന്ന ആഗ്രഹം ഉണ്ടായെങ്കിലും സാധിച്ചില്ലെന്ന് അശ്വതി പറയുന്നു ചെറുപ്പത്തിലെ തന്നെ വരയ്ക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അതായത് ഈ പഠിക്കാതിരിക്കാൻ സമയത്തൊക്കെ ഇന്ന് വെറുതെ ഇന്ന് വരച്ച് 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 അങ്ങനെ കിട്ടാത്തതുകൊണ്ടൊക്കെ വരച്ചിട്ടാണ് പിന്നെ ഇവർ വീട്ടിലേക്ക് മനസ്സിലായി പഠിക്കാൻ മനസ്സിലായി ആദ്യമായിട്ട് അമ്മ അമ്മയുടെ വരച്ച് അത് കണ്ടപ്പോഴാണ് വത്സനാഴ്ചയിൽ കൊടുങ്ങല്ലൂർ വത്സനാഴ്ചയും കൂടി ചേർത്തേയും സാൻമാഷായിരുന്നു ഗുരു അങ്ങനെയാണ് വരച്ച് ഇപ്പം മാഷിൻ്റെ ഇതിൽ പെൻസിൽ ഡ്രോയിങ് മാത്രം നല്ല ഫീസ് കിട്ടിയുള്ളൂ പിന്നെ കോവിഡായി അപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നാണ് പെയിൻറ്റിങ്ങും മറ്റ് കാര്യങ്ങളൊക്കെ പഠിച്ച് തനിയെ ചെയ്തതാണ് അങ്ങനെയാണ് ഇതിവിടം വരെ എത്തിയത് ഇനിയും മുന്നോട്ടും അങ്ങനെ തന്നെ നന്നായിട്ട് തന്നെ വരയ്ക്കണമെന്നാണ് ആഗ്രഹം അവരുടെ പിന്നാലെ തന്നെ പോകണമെന്നാണ് ആഗ്രഹം ഏതൊക്കെ ഐറ്റംസാണ് വരച്ചത് ഏതൊക്കെ ഫസ്റ്റ് പെൻസിൽ ഡ്രോയിങ് പിന്നെ ഓയിൽ പെയിൻറ്റിങ് വാട്ടർ കളറിങ് അക്രിലിക് പിന്നെ സ്റ്റെൻസിൽ ആർട്ട് തുടങ്ങി എല്ലാം ചെയ്യുന്നുണ്ട് അത് കൂടുതലും വർക്കുകളാണ് വരണം പെൻസിൽ ഡ്രോയിങ്ങിൻ്റെ കമ്മീഷൻ വർക്കാണ് കൂടുതലും ചെയ്യുന്നത് പെയിൻറ്റിങ്സ് ഒക്കെ തുടങ്ങിയിട്ടുള്ളൂ കുറച്ച് പെയിൻറ്റിങ്സ് ചെയ്തിട്ടുള്ളൂ പിന്നെയും കുറേ ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഇപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒന്ന് നിർത്തി വെച്ചിരിക്കുക ഞാനിപ്പോൾ നാട്ടിക ശ്രീനാരായണ കോളേജിൽ തേർഡ് ഇയർ ബി എക്കണോമിക്സ് വിദ്യാർത്ഥിയാണ് അവിടുത്തെ ഫ്രണ്ട്സിൻ്റെ ആയാലും ടീച്ചേഴ്സിൻ്റെ ആയാലും നല്ലൊരു സപ്പോർട്ട് തന്നെ എനിക്ക് ഈ ഡ്രോയിങ്ങിൻ്റെ ഇതിൽ കിട്ടുന്നുണ്ട് മത്സരങ്ങൾക്കൊക്കെ പോക്ക് വളരെ കുറവാണ് മത്സരിക്കാനൊന്നും പോകാറില്ല അപ്പോൾ എനിക്ക് തോന്നുന്ന പോലെ തന്നെ ഞാനിങ്ങനെ വരയ്ക്കുക അങ്ങനെ അവരെ കൂടുതലും അവരും പിന്നെ പാരൻസും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു പിന്നെ ക്ലാസ്സിൽ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ വെറുതെ വരച്ച് കൊടുക്കുമ്പോൾ അവർ പറയും ആ നന്നായിട്ടുണ്ടല്ലോ അപ്പോൾ അത് കേൾക്കുമ്പോഴാണ് കൂടുതൽ ഇൻസ്പിറേഷൻ കിട്ടുകയും പിന്നെ ചെയ്യാൻ തുടങ്ങിയത് അങ്ങനെയാണ് സെക്കൻഡ് ഇയറായിട്ടാണ് ഈ വർക്കുകൾ ചെയ്തു തുടങ്ങിയത് അപ്പോൾ പിന്നെ കൂടുതൽ വർക്കുകൾ വരാൻ തുടങ്ങി പിന്നെ വീണ്ടും വീണ്ടും അങ്ങനെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ള മുൻപസാർ അക്ഷര ഗ്രാമീണ വായനാശാലയിൽ ചെറിയ ചെറിയ മത്സരങ്ങൾക്ക് പോയിരുന്നു ചെറുപ്പത്തിൽ അത് അറിയാണ്ടല്ല വെറുതെ പോയി ചെയ്തു പോയി അപ്പോൾ ശ്രീത്തേട്ടാണെങ്കിൽ അവിടുത്തെ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു ആൾ വിളിക്കും മത്സരങ്ങളുണ്ട് വായോ എന്ന് പറഞ്ഞ് വിളിക്കും അപ്പോൾ അതിനൊക്കെ പോവായിരുന്നു അങ്ങനെ ചെറുപ്പത്തിലെ തന്നെ വരയ്ക്കാനുള്ള ഇൻട്രസ്റ്റ് ആയിരുന്നു പിന്നെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വളർന്ന് ഇത്രയും ഈ ഒരു ലെവൽ വരെ എത്തിയത് മികച്ച രീതിയിലുള്ള ചിത്രം വരച്ച് ടോവിനോയ്ക്ക് സമ്മാനിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഈ കലാകാരി നാട്ടിക ശ്രീനാരായണ കോളേജിലെ 3-ാം വർഷ BA എക്കണോമിക്സ് വിദ്യാർത്ഥിയാണ് അശ്വതി അശ്വതിയുടെ അധ്യാപിക കവിതയാണ് ഇവരുടെ കലാമേഖലയിലുള്ള കഴിവ് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തറിയിച്ചത് വരച്ച ചിത്രങ്ങൾ അയക്കാൻ ടീച്ചർ ആവശ്യപ്പെടുകയായിരുന്നു ടീച്ചർ കലാസൃഷ്ടികൾ ആവശ്യപ്പെട്ടത് എന്തിനാണെന്നറിഞ്ഞത് തൻ്റെ രചനകൾ വൈറലായപ്പോഴാണെന്ന് അശ്വതി പറയുന്നു ജീവൻ തുടിക്കുന്ന വ്യത്യസ്തമായ ചിത്രങ്ങൾ വരച്ച് അശ്വതി അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് 25 വർഷത്തെ കേബിൾ ടി വി പാരമ്പര്യം 25 ലക്ഷം കസ്റ്റമേഴ്സ് കേരള വിഷൻ കേരളത്തിന്റെ സ്വന്തം ബ്രോഡ്ബാൻഡ്